പണ്ട് കുഴപ്പമില്ല അർജുനേട്ടാ, പോലീസെങ്കിൽ പോലീസ്, നമ്മൾ രണ്ടും കൽപ്പിച്ചല്ലേ. ഏതായാലും ഇതിങ്ങളെക്കാട്ടിലും ഭേദമായിരിക്കും പോലീസ്. മാമക്കളെ ഇവരാണോ കുട്ടികളെ തട്ടിക്കൊണ്ടു പറഞ്ഞത്? നിങ്ങളാണോ അർജുനൻ? അതെ സർ. നിങ്ങളാണോ കുട്ടികളെ കൊണ്ടുപോയത്? അതെ സർ. നിങ്ങളെ ഇവർ തട്ടിക്കൊണ്ടു പോയോ? തള്ളയും കൊച്ചുമക്കളും എല്ലാം ഒരുപോലെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ എന്താ കാട്ടുന്നേ? നിങ്ങൾ എന്നെ പറഞ്ഞ കുട്ടികളെ തട്ടിക്കൊണ്ടു പോയി? അപ്പൊ നിങ്ങൾ ആരാ തട്ടിക്കൊണ്ടുപോയത്? ഞങ്ങളാരും തട്ടിക്കൊണ്ടുപോയില്ല. അപ്പൊ ഞങ്ങൾ ചെറുത് ഇവര് നിങ്ങളെ തട്ടിക്കൊണ്ടു പോയതാണല്ലേ. അപ്പൊ പിന്നെ നിങ്ങൾ ഇത്ര നേരം എവിടെ ആയിരുന്നു? നിങ്ങള് വല്യച്ഛന്റെ വല്യമ്മയുടെ കൂടെ കറങ്ങാൻ പോയതാ. കറങ്ങാ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇവര് ഈ പണിക്കൊന്നും നിക്കത്തില്ലെന്ന. അല്ല, ഞങ്ങള് പിള്ളേരെ അന്വേഷിച്ചു വന്നപ്പോ നിങ്ങൾ എന്തിനാ പിള്ളേരെ അവിടെ ഇല്ലാന്ന് നോണ പറഞ്ഞത്? അത് ഞങ്ങള് പറഞ്ഞിട്ടാ പറഞ്ഞത്. സാറേ, മമ്മി ഞങ്ങളെ കണ്ടുകഴിഞ്ഞ വെച്ച നേരെ പിടിച്ച് കൊണ്ടുവന്നിട്ട് പഠിക്കാനിരിക്കും. പിന്നെ മീൻ പിടിക്കാൻ വിടത്തില്ല, കളിക്കാൻ വിടത്തില്ല, പാർക്കിൽ വിടത്തില്ല, ഐസ്ക്രീം വാങ്ങിച്ചു തരൂല്ല. അവരെ അല്പം മീൻ പിടിക്കാനൊക്കെ വിടണം. എന്റെ സാറേ, എന്റെ മക്കളെ ഞാൻ പഠിപ്പിക്കണതേ മീൻ പിടിക്കാൻ വിടാനല്ല, അവരെ വലിയ ഉദ്യോഗസ്ഥന്മാരാക്കാൻ വേണ്ടിട്ടാ. കണ്ടോ സാറേ, ഡാഡി എന്നെ ഇങ്ങനെയൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്. വല്യച്ഛന്റെയും വല്യമ്മയുടെയും കൂടെ എന്ത് രസമായിരുന്നു അറിയാമോ? ഞങ്ങള് മീൻ പിടിക്കാൻ പോയി, പാർക്കിൽ പോയി, ഐസ്ക്രീം കഴിച്ചു, ഞങ്ങള് അടിച്ചു പൊളിച്ചു. പിള്ളേര് പറഞ്ഞാ ശരി. ഇവൻ എപ്പൊ നോക്കിയാലും കാശുണ്ടാക്കണം കാശുണ്ടാക്കണം എന്ന് ഒറ്റ ചിന്തയുള്ളു. കുട്ടികളുടെ കാര്യത്ത് ഒരു ശ്രദ്ധയില്ല, അതേപോലെ തന്നെ പെണ്ണും പെണ്ണ്. എന്നെ നോക്കൊണ്ടിരിക്കുക, കേറോ അകത്തോട്ട്. ഞങ്ങൾ വലിച്ചന്റെ വലിയമ്മയുടെ കൂടെ കളിക്കാൻ പോവാ ഇല്ലേ? പഠിക്കാനിരിക്കാൻ. പിന്നെ പഠിക്കാനിരുന്നു. ഓണപ്പോക്കുണ്ടോ? നിനക്ക് എന്താ ചെയ്യേണ്ടത് അറിയോ? ഇനി വേണം പോലും കൊടുക്കൂല. എന്താ സാറേ, എല്ലാരും പോയി, സാറിന്റെ ജീപ്പും പോയി. സാറ് പെട്ടെന്ന് ഒന്ന് വീട്ടിൽ പോകാൻ നോക്ക, കേസൊക്കെ തീർന്നു, അവരെല്ലാം നാല് വഴിക്ക് പോയില്ലേ. സാറ് സാറിന്റെ പാട്ട് അല്ലേ. ജീപ്പും പോയി. ആ ഹലോ, രണ്ടു കുട്ടികളെ കിട്ടിയെന്ന്? എടോ, എനിക്കിവിടെ രണ്ടു കുട്ടികളെ കിട്ടിയല്ലോ. അപ്പൊ പിന്നെ അതേത് കുട്ടികളാ? തട്ടി മുട്ടി, തട്ടി മുട്ടി.